ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഗുരുതീർത്ഥം, ഗുരുവിനെ പറ്റിയുള്ള ഒരു അന്വേഷണ യാത്ര, ഭാഗം 6. വർക്കലയിലെ മറ്റൊരു സുഹൃത്ത്. വർക്കല ടൗണിന് മൈതാനം എന്നാണ് ഇന്ന് പറയുന്നത്. മൈതാനത്ത് നിന്നും കിഴക്കോട്ട് 1/2 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ പ്രസ്തുത റോഡ് 90 ഡിഗ്രിയിൽ വടക്ക് ദിശയിലേക്ക് പോകുന്നു. ഈ സ്ഥലത്തിന് നാലുമുക്കെന്ന് പറയും. നാലുമുക്കിൽ റോഡിന് തെക്ക് ഭാഗത്തായി ഒരു അത്താണി, അതായത് ചുമടുതാങ്ങി ഉണ്ടായിരുന്നു. 1085 കുംഭമാസം വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന സമയം ഉത്സവത്തിന് ജീവിതം എടുക്കാൻ സുബ്രഹ്മണ്യൻ എന്നൊരു ബ്രാഹ്മണനും ഉണ്ടായിരുന്നു. അയാളുടെ സ്ഥലം വർക്കല ടൗണിൽ നിന്നും 5 കിലോമീറ്റർ കിഴക്ക് തെറ്റിക്കുളം എന്ന സ്ഥലത്താണ്. ഇന്ന് ഇവിടം ശ്രീനാരായണപുരം എന്ന് അറിയപ്പെടുന്നു. അവിടെ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തോടനുബന്ധപ്പെട്ട ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്, തിരുനാരായണ ക്ഷേത്രം. 1000 വർഷങ്ങൾക്കുമേൽ പഴക്കമുള്ള ഈ ക്ഷേത്രം പല്ലവ ശില്പകലയിൽ രൂപപ്പെടുത്തിയതാണ്. പൂർണ്ണമായും കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത് യോജിപ്പിച്ചിരിക്കുകയാണ്. പ്രസ്തുത ക്ഷേത്രത്തിൻ്റെ അന്നത്തെ ഉടമയുടെ മകനാണ് സുബ്രഹ്മണ്യൻ. ഇവരെ ആളുകൾ പോറ്റി എന്ന് വിളിച്ചിരുന്നു എങ്കിലും ഇവർ മലയാള ബ്രാഹ്മണരല്ല, ചോഴിയരാണ്. ചോളദേശത്തു നിന്നും വന്നവർ. വർക്കല ക്ഷേത്രത്തിലെ ജീവിതം എടുക്കുന്നത് ഇവരുടെ അവകാശമാണ്. അന്ന് ജീവിതം എടുത്തതിന് പാരിതോഷികമായി കിട്ടിയ കാശ് മടിയിൽ തിരുകി മറ്റൊരു തോർത്തുകൊണ്ട് കച്ചകെട്ടുപോലെ അരയിൽ ചുറ്റിക്കെട്ടി രാത്രി 1 മണി കഴിഞ്ഞ സമയത്ത് വീട്ടിലേക്ക് തനിയെ പോവുകയാണ് സുബ്രഹ്മണ്യൻ. തനിക്ക് കുറേ കയ്യാങ്കളിയും വശമുണ്ടെന്നാണ് പോറ്റി പറയുന്നത്. വർക്കല കല്ലമ്പലം റോഡ് മാർഗമാണ് ഇയാൾ യാത്ര ചെയ്യുന്നത്. നിലാവില്ലെങ്കിലും തെളിഞ്ഞ ആകാശത്ത് നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നത് കൊണ്ട് വഴിയും പരിസരവും വ്യക്തമായി കാണാം. കിഴക്കോട്ട് വരുമ്പോൾ വലതുവശത്തായൊരു ആൽമരവും അത്താണിയും ഉണ്ടായിരുന്നു. അത്താണിയിൽ ഒരു വെള്ള വസ്ത്രധാരി ഇരിക്കുന്നത് സുബ്രഹ്മണ്യൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പിടിച്ചു പറിക്കലും കൊലയും നടക്കുന്ന സ്ഥലം. ആ സമയത്ത് ഒരു മനുഷ്യൻ ഇരിക്കുന്നത് കണ്ട് സുബ്രഹ്മണ്യൻ ഭയന്നുപോയി. അയാൾ ഇടറിയ ശബ്ദത്തിൽ വിളിച്ചു ചോദിച്ചു, ആരാണിരിക്കുന്നത് എന്ന്. മറുപടി, കണ്ടിട്ട് മനുഷ്യനാണെന്ന് തോന്നുന്നില്ലേ? ചോദ്യം, നിങ്ങൾ ആരാണ്? മറുപടി, നമ്മുടെ പേര് നാരായണൻ. ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? മറുപടി, നമുക്ക് പ്രത്യേക സ്ഥലമൊന്നും ഇല്ല. ചോദ്യം, നിങ്ങൾക്ക് ഭയമില്ലേ? മറുപടി, ഭയമാണ് എല്ലാ തകരാറുകൾക്കും കാരണം. കൈവശം അല്പം കാശുള്ളത് കൊണ്ടല്ലേ ഭയം, അതും ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയത്. പണം എങ്ങനെ കിട്ടിയതായാലും ഭയക്കണം. എന്നാൽ നാം പറയുന്നു, ഭയക്കേണ്ട, ധൈര്യമായി വീട്ടിലേക്ക് പോകാം. സുബ്രഹ്മണ്യൻ പിന്നീടൊന്നും പറയാതെ നടന്നു. 4 മുക്കിൽ നിന്നും 1 ഫർലോങ് വടക്ക് പാലച്ചിറ എത്തി വീണ്ടും 2 മൈൽ കിഴക്കോട്ട് നടന്ന് പേരേറ്റിലെത്തി. ഊട് വഴിയെ വേണം അന്ന് വീട്ടിലെത്തുവാൻ. താൻ അസമയത്ത് വഴിയോരത്ത് കണ്ട അജ്ഞാതനെപ്പറ്റി മാത്രം ചിന്തിച്ച് പരിസരം മറന്നയാൾ നടക്കുന്നത്. അപകടം നിറഞ്ഞ സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുക, അതും അസമയത്ത്. തനിക്ക് വീടില്ല പോലും. വീടില്ലാത്ത വല്ലവരും ഉണ്ടോ? അയാൾക്ക് ഭയമില്ലെന്ന്
താൻ ക്ഷേത്രത്തിൽ നിന്ന് വരികയാണെന്നും കൈവശം പണമുണ്ടെന്നും അയാൾ അറിഞ്ഞിരിക്കുന്നു. എന്തായാലും അയാൾ അസാധാരണനാണ്. ഇനിയും വർക്കല ജനാർദ്ദനൻ നേരിട്ട് തന്നെ പരീക്ഷിക്കുവാൻ വന്നതാണോ? ഇത്തരം ചിന്തകളുമായി സുബ്രഹ്മണ്യൻ പേരേറ്റിലെത്തി. അവിടെ വഴിയോരത്ത് വയലോട് ചേർന്ന ഒരു കൽമണ്ഡപമുണ്ട്. സുബ്രഹ്മണ്യൻ അവിടെ എത്തുമ്പോൾ കൽമണ്ഡപത്തിലിരുന്ന ഒരാൾ തന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. താൻ നേരത്തെ കണ്ട ആൾ തന്നെ. താൻ വിചാരിച്ചതുപോലെ ആൾ അസാധാരണനാണ്. സുബ്രഹ്മണ്യൻ ഭയന്നുപോയി അടുത്തു ചെന്ന് പാദ നമസ്കാരം ചെയ്തിട്ട് രക്ഷിക്കണേ എന്നപേക്ഷിച്ചു. സ്വാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രക്ഷിക്കുവാൻ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയമില്ലാതെ വീട്ടിലേക്ക് പോവുക, ധീരനായിരിക്കണം എന്നെല്ലാം പറഞ്ഞ് അയാളെ യാത്രയാക്കി. ഇവിടെ രസകരമായൊരു സംഭവം നടന്നു. സുബ്രഹ്മണ്യൻ നാലുമുക്കിൽ വെച്ചാണ് സ്വാമിയെ ആദ്യം കണ്ടത്. താൻ 2 മൈൽ നടന്ന് പേരേറ്റിലെത്തുമ്പോൾ സ്വാമി അവിടെ ഇരിക്കുന്നു. അയാളെ സംബന്ധിച്ച് ഇതൊരു അത്ഭുതമാണ്. എന്നാൽ സ്വാമികൾ നേരത്തെ ഇരുന്ന സ്ഥലത്തു നിന്നും പേരേറ്റിലേക്ക് ഒരു കുറുക്കു വഴിയുണ്ട്. നാട്ടിലെ എല്ലാ ഇടവഴികളും പാതകളും സ്വാമിക്ക് പരിചയമായിരുന്നു. വയലിൽ കൂടി കഷ്ടിച്ച് 1 നാഴിക നടന്നാൽ ഈ പറഞ്ഞ സ്ഥലത്തെത്താം. തൻ്റെ വാക്കുകൾ കേട്ട് ഭയന്ന സുബ്രഹ്മണ്യനെ ആശ്വസിപ്പിക്കുകയായിരുന്നു സ്വാമികളുടെ ലക്ഷ്യം. ശേഷം ഭാഗം തുടരും. ഗുരുസേവയൽ, കടപ്പാട്, ബി കാർത്തികേയൻ സർ, ശ്രീനാരായണ ഗുരുസമിതി, പൂനെ. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.